ഹായ് ഫ്രണ്ട്സ്, നിസുമിയുടെ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യം ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളം കാണപ്പെടുന്ന ആടലോടകമാണ്. ഇത് രണ്ട് വിഭാഗത്തിൽപ്പെടുന്നു: ചെറിയ ആടലോടകവും വലിയ ആടലോടകവും. ചെറിയ ആടലോടകത്തിനാണ് ഔഷധ ഗുണങ്ങളേറെ. ആടരുഷ എന്ന സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ആടലോടകം ചുമ, കഫക്കെട്ട്, ശ്വാസമുട്ട്, ഛർദി എന്നിവയ്ക്ക് ഉത്തമ ഔഷധമാണ്. ആടലോടകത്തിന്റെ ഇലയുടെ നീരും ഇഞ്ചിനീരും തേനും ചേർത്ത് കഴിച്ചാൽ കഫം ഇല്ലാതാകും. ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് തേനും ചേർത്ത് കഴിക്കുന്നത് ആസ്മയ്ക്ക് വളരെ ഫലപ്രദമാണ്. അമിതമായുള്ള ആർത്തവ രക്തം പോക്കിന് ആടലോടകത്തിന്റെ ഇലയുടെ നീര് 15 മില്ലിയും 15 ഗ്രാം ശർക്കരയും ചേർത്ത് ദിവസേന 2 നേരം കഴിക്കുന്നത് ഗുണകരമാണ്. ആർത്തവ സംബന്ധമായ വയറുവേദനയ്ക്കും ഇത് ഫലപ്രദമാണ്. ആടലോടകത്തിന്റെ ഇല കഷായം വെച്ച് കഴിക്കുന്നത് പനിക്കും ജലദോഷത്തിനും ഗുണകരമാണ്. ഒരു കോഴിമുട്ട വാട്ടിയതിൽ അല്പം ആടലോടകത്തിന്റെ നീരും കുരുമുളക് പൊടിയും ചേർത്ത് കഴിച്ചാൽ ആരോഗ്യത്തിന് അത്യുത്തമമാണ്.